அபிசிரியா நல்ல பேரா இருக்கே. உங்க பேர் என்ன? தனு. നീ പേസ മാട്ടിയാ? കാട്ടുപോത്തിന്റെ ആണല്ലേ? അപ്പൊ പന്നിയായിരിക്കും. രണ്ടുണ്ടോ? രണ്ടുണ്ടല്ലേ? ഇത് എന്നാ കൃഷി? ഇതെന്നാ ഇത്? ഇത് പൂട്. പൂടിനാ? പൂട് വെങ്കായമാ? ആ വെങ്കായം. അസ്സലാമു അലൈക്കും. ഷുഹൈബാണ്. നമ്മളേ പൂമ്പാറ ആണ് ഇപ്പോൾ ഉള്ളത്. പൂമ്പാറ വ്യൂ പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ നമ്മൾ ഇന്നലെ റൂം എടുത്ത് കേട്ടോ. ഇവിടെ നമുക്ക് റൈഡേഴ്സിനൊക്കെ വളരെ കുറഞ്ഞ സെറ്റപ്പിൽ റൂം എടുക്കുന്ന ആൾക്കാരുണ്ടാവും ഇവിടെ. അപ്പോൾ നമുക്ക് ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് 100 രൂപയ്ക്ക് ഇവിടെ കൊടൈക്കനാലിൽ താമസിക്കാനുള്ള റൂം. പിന്നെ നമുക്കിവിടെ നമ്മൾ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. എന്താണ് ആ സ്ഥലത്തിൻ്റെ സലാം ഭായി പേര് പറഞ്ഞത്? പൂണ്ടി വില്ലേജ്. പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രേ ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ. കൊടൈക്കനാലിൽ ഇതേമാതിരി 2 പ്രാവശ്യം വന്നു കുടിച്ചാലും ഇത് വാശിയാണ്. ഞാൻ സലാം ഭായി കൊടൈക്കനാലിൽ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് നമ്മളിത് പറഞ്ഞു നമ്മളും കാണാത്തൊരു സ്ഥലം കാണാം എന്നിട്ട് മൂപ്പരായിട്ട് ഉണ്ടാക്കി വെച്ചൊരു സംഗതിയാണിത്. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് യാത്ര പോവാണ്. ഇവിടുന്ന് യാത്ര തുടങ്ങണം. സമയം ഇപ്പോൾ ഒരു 7:30-8 മണിയായിട്ടുണ്ടാവും. 8:30 ആയിക്കോളും. സമയമായി നല്ല ആയിക്കോളും. ആയിക്കോട്ടെ, നമ്മൾ യാത്ര തുടങ്ങണം. കൊടൈക്കനാലിൽ നിന്ന് 18 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ താമസിച്ച പൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. നല്ല സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയും. പിന്നെ കൊടൈക്കനാലിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള പ്രദേശമാണ് ഈ പൂമ്പാറ, പൂണ്ടി എന്നൊക്കെ പറയുന്നത്. നല്ല അടിപൊളി തണുപ്പുള്ള സ്ഥലമാണ്. എന്തായാലും അവിടുന്ന് നമുക്ക് ഏകദേശം 20 കിലോമീറ്ററാണ് പൂണ്ടി വില്ലേജിലേക്കുള്ളത്. എന്തായാലും ഈ യാത്ര രാവിലെ ഭയങ്കര തണുപ്പിൽ ഈ കാടിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്ര അത് ഭയങ്കര വേറെ ഒരു അനുഭവമാണ് നമുക്ക് കിട്ടിയത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൂന്നാർ പോകണമെങ്കിലും ഊട്ടി പോകണമെങ്കിലും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് 2 സൈഡിലും തേയില തോട്ടങ്ങളായിരിക്കും. അത് കാണാൻ വേറൊരു മോഡാണ്. പക്ഷേ ഇത് നല്ല കാട്ടുമൃഗങ്ങളുള്ള, ഒരുപാട് മൃഗങ്ങളുള്ള, വൈൽഡായിട്ടുള്ള, നല്ല എന്താ പറയുക, കുറച്ച് ഭീതി ഉണ്ടാക്കുന്ന ഒരു കാടാണ്. ഇതിൽ ഒരുപാട് മൃഗങ്ങളുണ്ട്, എല്ലാവിധ മൃഗങ്ങളുണ്ട്. നമ്മളവിടെ ചോദിച്ചാൽ ചീറ്റപ്പുലിയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികൾ, ആന, അങ്ങനെയുള്ള ഒരുപാട് സംഗതികളൊക്കെ നമ്മളോട് അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെതായ ഒരു വൈബോട്ടും ആ ഒരു മൈൻഡോടും കൂടി നമ്മൾ യാത്ര ചെയ്യണം. നല്ല തണുത്ത അന്തരീക്ഷത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഭയങ്കര ഫീൽ ചെയ്യുന്നത്, അടിപൊളി ഫീൽ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൊടൈക്കനാൽ വന്നതിൽ ഏറ്റവും ഫീൽ കിട്ടിയത് ഈ വില്ലേജ് പോകണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും എല്ലാ സമയത്ത് നമ്മൾ ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയി കഴിഞ്ഞാലും ആ വീടുകൾ ഇങ്ങനെ അട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കയറാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരുമില്ല. അതേപോലെ തന്നെയാണ് ഞാനും. നമ്മൾ ഊട്ടി പോണ സമയത്താണെങ്കിലും കൊടൈക്കനാലാണെങ്കിലും ആ ഗ്രാമം ഇങ്ങനെ കാണുമ്പോൾ, ആ ഒരുപോലെയുള്ള വീടുകൾ ഇങ്ങനെ കാണുമ്പോൾ അവിടെ നിന്ന് പോകണമെന്ന് നമ്മൾ വല്ലാതെ ആഗ്രഹിക്കലുണ്ട്. അതിനുള്ളൊരു അവസരം കിട്ടിക്കണം. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എൻ്റെ മനസ്സിൽ. ആ ഒരു ഫീൽ തന്നെയാണ്, സെയിം വൈബിൽ തന്നെയാണ് സലാം ഭായി. അപ്പോൾ ഞങ്ങളെന്തായാലും ആ ഒരു ഗ്രാമത്തേക്ക് പോണ ആ ഒരു ഫീല്, അതിക്ക് പോണ റോഡ് എല്ലാം കൊണ്ടും നമ്മൾ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടൈക്കനാലിൽ പോണ സമയത്ത് ആരും ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല ഈ യാത്ര. ഇത് വല്ലാത്തൊരു അനുഭവമുള്ളൊരു യാത്രയായിരിക്കും. നവംബറിൻ്റെ തുടക്കം മുതൽ ഏകദേശം ഫെബ്രുവരിയുടെ ഒരു പകുതി വരെ നല്ല തണുപ്പായിരിക്കും. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഞങ്ങൾ ഒരു കല്ല് മാറ്റാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ അവിടെ പന്നികളൊക്കെ കയറിപ്പോണ്ട സ്ഥലം കണ്ടു. കാട്ടുപോത്തിൻ്റെ ആണല്ലേ? അപ്പോൾ പന്നിയായിരിക്കും. രണ്ടുണ്ടോ? രണ്ടുണ്ടല്ലേ? ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ചോലവെള്ളം ഇങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ മുഖം കഴുകുമ്പോൾ എന്തൊരു തണുപ്പാണെന്നറിയാം. നല്ല വൈബുള്ള സ്ഥലം. അങ്ങനെ എന്തായാലും നമ്മൾ വീണ്ടും യാത്ര തുടങ്ങും. അവിടെ നമുക്ക് വീണ്ടും പോകണം. ഈ തമിഴന്മാർ കണ്ട ഈ 3 ആളെ വെച്ചിട്ട് അടിപൊളി സുന്ദരമായിട്ട് ഒരു യാത്ര ചെയ്യുന്നുണ്ടോ. ഇവിടെ തമിഴ്നാട്ടിൽ ശരിക്കും അവർക്ക് വലിയ റെസ്ട്രിക്ഷനൊന്നും ഇല്ല കേട്ടോ. അവരെ അങ്ങനെ തടുക്കലും ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല. അത് ശരിക്കും നിയമവിരുദ്ധമാണ്, അതിന് നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ തമിഴന്മാർക്കുള്ള വേറൊരു പോസിറ്റീവ് എന്താ പറയുക, അവരെ കയ്യിലുള്ള വണ്ടി കൊണ്ട് എത്ര കിലോമീറ്റർ വേണമെങ്കിൽ പോകും. ഓരോരുത്തരുള്ളൊരു ബൈക്ക് ചിലപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ ഒരു ബൈക്കായിട്ട് തന്നെ അംഗീകരിക്കാത്തൊരു സാധനക്കാരം. അതുകൊണ്ട് 100-200 കിലോമീറ്റർ പോകും. ഇപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. തമിഴ്നാട്ടിൽ നിന്ന് എത്രയോ കിലോമീറ്റർ ചിലപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളായിട്ടോ ഇല്ലെങ്കിൽ ഒരുപാട് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ആയിട്ട് 100 കിലോമീറ്റർ 140 കിലോമീറ്റർ അവർ ആ ബൈക്കിൽ വന്നിട്ട് അത് കച്ചവടം ചെയ്യും. വല്ലാത്തൊരു മൈൻഡാണത്, അവരുടെ ഒരു മെൻറ്റാലിറ്റി. ഇപ്പോൾ ഞാൻ ഉണ്ടായി മണ്ണാർക്കാട് ഒരു സമയത്ത് നിൽക്കുന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടു. ഒരു ഭാര്യനെ TVSൻ്റെ മുമ്പിലിരുത്തിയിട്ട് വന്നിട്ട് എന്തോ ഒരു സാധനം കച്ചവടത്തിന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര കിലോമീറ്റർ ഉണ്ട് നിങ്ങളെ വീട്ടിലേക്ക്? അപ്പോൾ അവർ പറഞ്ഞത് 130 കിലോമീറ്റർ. 130 കിലോമീറ്ററാണ് അവർ യാത്ര ചെയ്ത് വന്നത്. അങ്ങനെ ആ രീതിയിൽ ഭാര്യനെ ആ മുമ്പിലുള്ള ആ ഒരു സ്പേസ് ഉണ്ട്, അതിലിരുത്തി
ബാക്കിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ട് അവർ വന്നത്. നമ്മളെ നാട് വിട്ടാലേ നമുക്ക് മലയാളികളെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. തൃത്താല. നിങ്ങളോ? ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെയാണ് അല്ലേ? പിന്നെ ഒരേ നാട്ടിൽ അല്ലേ? എവിടെ കയറി? എവിടെയൊക്കെ കയറി നിങ്ങൾ? ഞങ്ങൾ ഇന്നലെ ഇവിടെ പോയി, എന്താണ് സ്ഥലത്തിന്റെ പേര്? ഡോൾഫിനോസ് നല്ല കറങ്ങി. അവിടെ പില്ലർ റോക്ക് പോയി. മലയാളികൾ കുറവാട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് തീരല്ല, ടൂറിസ്റ്റ് തീരല്ല, മലയാളീസ് തീരല്ല. അപ്പൊ നിങ്ങൾക്ക് ബൈക്കിൽ കയറി വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നോ? ഒന്നുമില്ല. നിങ്ങൾ ഏത് വഴി കയറി? പഴനി വഴി കയറി. അവിടെ എന്താ? അവിടെ ഒരു 100 രൂപ എടുത്ത്. അത്രേ ഉള്ളൂ. ഈ പാസ് ചോദിച്ചിട്ട് 100 രൂപ എടുത്ത്. ഈ പാസ് എടുത്തില്ല? ഈ പാസ് ഇല്ല. പിന്നെ വാക്സിനേറ്റഡ് ആണ്, അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, വേറെ സീനൊന്നുമില്ല. അമര 100 രൂപയ്ക്ക് വേണ്ടിട്ട് അത്രേ ഉള്ളൂ ഈ പാസ് ചോദിക്കും. ശരിക്ക് ഇവരെ ഈ ദിണ്ടിക്കല് കുറച്ചെന്തോ ചെറിയ റെസ്ട്രിക്ഷൻ ഉണ്ട്, വേറെ എവിടെയും പ്രശ്നമില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞത്. പക്ഷെ ദിണ്ടുക്കലൊന്നും പ്രശ്നമില്ല. ഇല്ലല്ലേ? ഇനിയിപ്പോ എങ്ങനെ തിരിക്കുക? നാട്ടിൽ തിരിക്കുക? നേരെ തിരിച്ചു പോയി. ഞങ്ങള് ഇവിടെ പലോക്കോട് റൂട്ടിൽ അങ്ങനെ തിരിച്ചു. നോക്കേ കാണാം. എന്റെ പേര് മാലിക് ഷുഹൈബ്. സലാം. നാട്ടിൽ തന്നെ. എന്റെ പേര് അമീർ. റിയാസ്. ഓക്കെ. അങ്ങനെ അവർ നല്ല വൈബുള്ള ആൾക്കാരാണ്. അവരോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര നമ്മൾ പോയി തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു വഴിയിൽ നിന്ന് ഇടത് ഭാഗത്ത് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു ബോർഡ് ഉണ്ട്. നമ്മൾ കുറച്ച് ദൂരം കയറി പോയിട്ട് നമുക്ക് ഈ ഗൂഗിൾ മാപ്പില്ലാത്തതുകൊണ്ട് ആ റൂട്ടിൽ കയറിയപ്പോൾ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, പോകുന്ന ആൾക്കാർ എന്തായാലും ആ സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് കയറാൻ പാടില്ലാത്തൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ പൂണ്ടി വരുന്ന സമയത്ത് നമ്മൾ ഈ വഴിയാണ്, നമുക്ക് റൂട്ട് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾക്ക് ഇവിടെ റേഞ്ചില്ല, ആൾക്കാരത്ത് ചോദിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ നെറ്റ് കണക്ട് ചെയ്തിരുന്നില്ല, അതേപോലെ ഗൂഗിൾ മാപ്പൊന്നും ഓൺ ചെയ്തിരുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ഏരിയകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വരുന്ന സമയത്ത് അറിയാതെ കയറിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര ഫൈൻ വാങ്ങും. മലയാളികളാണെങ്കിൽ പറയും വേണ്ട, പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ കണ്ണും പൂട്ടി ലാഖിൻ്റെ ഫൈൻ വാങ്ങും. ചെറിയൊരു കാര്യങ്ങൾ പോലും സംസാരിക്കുമ്പോൾ ഭയങ്കര നിഷ്കളങ്കത തുളുമ്പുന്ന മനുഷ്യന്മാരാണ് കേട്ടോ അവിടെ. ഭയങ്കര ഒരു ചില ഭാഗത്തൊക്കെ നമ്മൾ മൈസൂരൊക്കെ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര ക്രിമിനൽ മെൻറ്റാലിറ്റികൾ അല്ലെങ്കിൽ ഒരു ഭയങ്കര റഫായിട്ടുള്ള ആൾക്കാരാണ് അവിടെയൊക്കെ ഉള്ളത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രാമീണതയുടെ നിഷ്കളങ്കത നമുക്ക് ഏതൊരാളോട് സംസാരിക്കുമ്പോഴും കിട്ടും. ഭയങ്കര എന്താ പറയുക, ഭയങ്കര എളിമത്തത്തോടുകൂടി സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഫീല്. പിന്നെ ആളുകൾക്ക് നമ്മളോട് സംസാരിക്കാനുള്ളൊരു താല്പര്യം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. കൃഷിക്കപ്പുറം ടൂറിസം കൊണ്ട് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് കൂടി അവിടെ ഉള്ളത്. കാരണം ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ് കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആൾക്കാർ ആ ഒരു മേഖല കൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഈ കൊറോണ സമയത്തൊക്കെ ഒരുപാട് ആളുകളിൽ അവരുടെ കച്ചവടമായാലും വേറെയുള്ള ടൂറിസമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്നു. എന്തായാലും നമ്മൾ ആ വഴി ചോദിച്ചാൽ അവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ പൂണ്ടി വില്ലേജിലേക്ക് എത്താണ്. വില്ലേജിലേക്ക് പോണ ഈ രണ്ട് സൈഡിലുള്ള ഒരു കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ഈ എന്താ പറയുക, ഈ പാസഞ്ചർ വണ്ടികളല്ലാതെ ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളിൽ പണിക്കുള്ള ആളുകൾ കയറി പോവുക. സൈഡിലൊക്കെ പണിക്ക് വേണ്ടിയിട്ട്, കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ തയ്യാറായി നിൽക്കുക. അങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രൂപങ്ങളും ലക്ഷണങ്ങളുമാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ആ വലത് ഭാഗത്ത് ഇങ്ങനെ ആ വില്ലേജിൻ്റെ എന്താ പറയുക, ആ ഒരു വ്യൂ അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോഴും ആ ഒരു അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ യാത്ര ചെയ്ത് വീണ്ടും മുന്നോട്ട് പോവാണ്. ഈ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ആ ഒരു അപ്പുറത്തേക്ക് കന്നുകളൊക്കെ മേക്കാൻ വിട്ടിട്ട് അതിങ്ങനെ കാവലിരിക്കുന്ന ആളുകൾ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ടൗണ്, അവിടെ എന്താ പറയുക, ആളുകൾ ഭയങ്കര ബിസിയാണ്, ജോലിക്ക് പോകുന്ന ആളുകൾ. പിന്നെ വളരെ കുറഞ്ഞ ബസ്സുകളുള്ളൂ, അപ്പോൾ ബസ്സുകളിലേക്ക് കയറാനുള്ള ആളുകൾ. അപ്പോൾ എന്തായാലും അവിടെ ബൈക്ക് എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെയുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ എൻക്വയറി നടത്തുന്നില്ല, അങ്ങനെ ഇറങ്ങി അവിടെ. ഡോക്ടറില്ലേ? മെഡിക്കൽ ഷോപ്പ് മട്ടുന്താ? ഹോസ്പിറ്റലിലേക്ക് എங்கே போகிறீங்க நீங்கள்? ഹോസ്പിറ്റലിലേക്ക് എല്ലാം എங்கே പോகிறீங்க? ഹോസ്പിറ്റലിലേക്ക് മണ്ണമ്മന്നൂർ. അവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറം മണ്ണമ്മന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടെ എത്ര ഡോക്ടർ ഉള്ളത്. അപ്പോൾ അവിടുത്തെ മൊത്തത്തിൽ ഉള്ളൊരു ചിത്രം നമുക്ക് അവിടെ നിന്ന് കിട്ടി. മൊത്തത്തിൽ ഏകദേശം ഒരുപോലെ വീടുകളുള്ള, എല്ലാ വീടുകളും ഏകദേശം ഒരേപോലെ കേട്ടോ, വലിയ വലിയ വീടുകളില്ല. പിന്നെ ആളുകൾ ആ കൃഷിയുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് 90% അവിടെ. ബാക്കി 10% ആളുകൾ പുറത്ത് പോകുന്ന ആളുകളുണ്ട്, വേറെയുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് പോകുന്നവർ. പിന്നെ ആ നാട്ടുമ്പുറത്ത് തന്നെ ഉള്ള ചെറിയ കടകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ചെറിയ ഒരു സ്പേസിൽ ഒരുപാട് സാധനങ്ങൾ കൊടുന്ന് വെച്ചിട്ടുള്ള കടകൾ. അവിടെയൊക്കെ ഭയങ്കര തിരക്കട്ട കടയിൽ. അങ്ങനെ ഒരാൾ നമ്മളോട് ഭയങ്കരമായിട്ട് പിന്നെ സഹകരിച്ചിട്ട് ഒപ്പം നിൽക്കേണ്ടി, ക്യാമറ പോണിൻ്റെ പുറകെ വരുന്നുണ്ട് ആൾ. അങ്ങനെ വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട് അവിടെ.
ആ പരിസരത്ത് അവർക്ക് ഭയങ്കര സ്പേസ് കുറച്ചിട്ടാണ് ഓരോ ഭക്ഷണം പാകം ചെയ്യലും കാര്യങ്ങളൊക്കെ ഒരു വീടിൻ്റെ പുറത്തേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ആ രീതിയിലാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ചെറിയ വീട്, അപ്പോൾ അതിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാം, അങ്ങനെയൊക്കെയുള്ളൊരു സിസ്റ്റമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ആളുകളോട് സംസാരിക്കുമ്പോഴും ആ ഗ്രാമീണതയുടെ നിഷ്കളങ്കത അവിടെ കിട്ടും. നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ആ ഗ്രാമീണത അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പൂണ്ടി വില്ലേജ് പോയിട്ട് അവിടെയുള്ള ആളുകളോട് സംസാരിച്ചാൽ മതി. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സലാം ഭായ് ഭയങ്കര ബിസിയാണ്. സലാം ഭായിക്ക് ഇതാ പുതിയൊരു കമ്പനിനെ കിട്ടിക്കൊണ്ടോ? എന്താ പറയണേ, ആളെന്താ പറയണേ? ഒറ്റ ദാരിദ്ര്യമാണല്ലോ അല്ലേ? എന്താണ് ഈ കോലം? ഇപ്പോൾ നമ്മളെ ഒരു കൂട്ടുകാരുണ്ടാവും പറയും, ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നായിനെയും പൂച്ചനെയും കണ്ടാൽ അറിയാം അവിടെ അഭിവൃദ്ധിയാണോ ദാരിദ്ര്യമാണോ എന്ന്. അവിടെ അങ്ങനെ കറങ്ങണ നായിനെയും പൂച്ചനെയും കണ്ടാൽ അറിയാമെന്നാണ്. അബിസിരിയാ, நல்ல பேரா இருக்கே. உங்க பேர் என்ன? தனு. நீ பேச மாட்டியா? சொல்லு, உன் பேர் என்ன? சொல்லு. நல்லா இருக்கு, நல்லா இருக்கு, நல்ல பேரா இருக்கு. பாட்டு பாட தெரியுமா உனக்கு? இந்த பாடு, ஒரு பாட்டு பாடு. தெரியாதியா? ஒரு பாட்டு பாடு, எல்லாம் தெரியும். தெரியாதா? பாட்டு பாட தெரியாதா? കഷ്ടം, പാട്ട് പാടാൻ தெரியாது. അബിസിരി, ധനു, പിന്നെ അവരുടെ 60 വയസ്സായ മുത്തശ്ശൻ, 3 നിഷ്കളങ്ക മനുഷ്യർ. എന്തായാലും അവരെ കണ്ട് ആ നിഷ്കളങ്കത, ആ ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കത 3 ആളിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ അവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ കൃഷി സ്ഥലങ്ങൾ കാണാം. ഇവിടെയാണ് കൊടൈക്കനാലിൽ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന സ്ഥലം. പൂണ്ടി വില്ലേജിൻ്റെ അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, കൃഷിനെ ആശ്രയിച്ച് കഴിക്കുന്ന ആളുകൾ. അപ്പോൾ അതുമാതിരി എന്താ പറയുക, ആ ഒരു തോട്ടം തൊഴിലാളികൾ എന്നുള്ള ലെവലിൽ കുറച്ച് ആൾക്കാർ അതിൻ്റെ സൈഡിലായിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൃഷി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ വില്ലേജിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത് നമ്മൾ ആ ഗ്രാമവും ആ കൃഷിസ്ഥലവും എല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വളരെ കുറഞ്ഞ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എന്താ പറയുക, അടുക്കി വെച്ച പോലെ ഉള്ള കൃഷികൾ. അതിൻ്റെ പിന്നെ ആ വഴിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന വീട് അത് ശരിക്കും ഈ എന്താ കാലികൾക്ക് വേണ്ടിയിട്ട്, കാലികളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അത് ആളുകൾ താമസിക്കുന്നതല്ല, കാലികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് അതിലാണ് കാലികളെ, പശുവാണെങ്കിലും ആടാണെങ്കിലും ഒക്കെ അവർ താമസിപ്പിക്കാറ്. എന്തായാലും മുകളിൽ നിന്നുള്ള കാഴ്ച അത് മനോഹര കാഴ്ചയാണ്. കാരണം ആ ഒരു അമ്മൻ കോവിലുണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ചെറിയൊരു കുളമുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗങ്ങളിലായിട്ട് ഇതിൻ്റെ കൃഷി സ്ഥലങ്ങളുണ്ട്. ഒക്കെ നമുക്ക് അത് കാണുമ്പോൾ തന്നെ ആ എന്താ പറയുക, ആ ഒരു മനോഹാരിത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. എന്തായാലും ഇവിടെ ഒന്ന് കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് താഴെ ഇറങ്ങി അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് കാണാം എന്നുള്ള ലെവലിൽ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങണം. ഈ കുളം ശരിക്കും ഉറവ ഉള്ളതാണോ അതോ ഇവർ വെള്ളം സ്റ്റോർ ചെയ്യണതാണോ എന്നുള്ളതിൽ എനിക്ക് എത്ര നോക്കിയിട്ട് ഇത് മനസ്സിലായില്ല കേട്ടോ. കാരണം ഈ വെള്ളം ഒലിച്ചു വരുന്നുണ്ട്, വേറെ ഭാഗത്തുനിന്ന് ഒലിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഇതിന്ന് വെള്ളം താഴേക്ക് പോകുന്നുണ്ട്. ഉറവയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇത്ര ഉയർന്ന ഭാഗത്ത് ഉറവ എങ്ങനെ ഉണ്ടാവും, ആ കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ഒരു പക്ഷേ വെള്ളം വരുന്നത് സ്റ്റോക്ക് ചെയ്യാവാം. തമിഴ്നാടിനെ നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ വലിയൊരു കുഴി കുഴിച്ച് ഈ മഴവെള്ള സംഭരണി പോലെ ഉണ്ടാക്കി ആ വെള്ളം ഒരു വർഷത്തോളം ഉപയോഗിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. ഒരു പക്ഷേ ആ സിസ്റ്റമാവും ഇതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഇതൊരു ഉയർന്ന ഭാഗത്താണ് ഈ ഇതുള്ളത്. എന്തായാലും അവിടെ വേറെ കുറേ കൃഷികൾ കണ്ടോ, ഭയങ്കര സെറ്റപ്പിൽ ഇങ്ങനെ അടിക്കും. ഈ സാധനം ഇപ്പം ഞാൻ എങ്ങനെ ഇതിൽ കണ്ടാലും നമുക്ക് ആ ഒരു നേരിട്ട് കാണുന്ന ആ ഒരു സൗന്ദര്യത്തിന് കിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയാണ്. മലനിരകൾ, പിന്നെ അതിനോട് തൊട്ടടുത്തൊരു വില്ലേജ്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് കൃഷി, അതിൻ്റെ അടുത്തായിട്ടൊരു കോവിൽ, ഒരു ഗ്രാമം മനോഹര. അതിലപ്പുറം എന്താ വേണ്ടത്? ഇത്രയും മനോഹരമാണ്. പിന്നെ അതിൻ്റെ അടുത്തുകൂടി ആ കുട്ടികളിങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ. അതേപോലെ എന്തായാലും ഈ കോവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൻ്റെ ഒരു പൂർണ്ണ സൗന്ദര്യം എത്തിപ്പെടുന്നത് ശരിക്ക് ഈ അമ്മൻ കോവിലും കൂടി ഉൾക്കൊള്ളുമ്പോഴാണ്. അത് ഏതൊരു ഗ്രാമമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ആ ഒരു അമ്പലം അത് ഭയങ്കര എന്താ പറയുക, ആ ഒരു ഗ്രാമത്തിൻ്റെ സൗന്ദര്യം കൂട്ടുന്നത് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു കൊച്ചമ്പലം. അത് ഭയങ്കര രസമാണ്. ഇവർ ഈ അമ്പലം ഉണ്ടല്ലോ, ഈ അമ്മൻ കോവിലുണ്ടാവും, പൊളി വൈബുള്ള സ്ഥലത്താണ്. എന്തായാലും ഇത്ര ദൂരം ഇവിടെ വന്നത് ഒരിക്കലും നഷ്ടമായിട്ടില്ല കേട്ടോ. ദൂരെ ഒന്നൊരാൾ വരുന്നുണ്ട്. അപ്പോൾ അയാളോട് ഇവിടുത്തെ എന്ത് കൃഷിയാണെന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. ഇത് എന്നാ കൃഷി? ഇതെന്നാ ഇത്? ഇത് പൂടിനാ? പൂട് വെങ്കായമാ? ആ, വെങ്കായം ഉണ്ടത്. വെങ്കായം മാത്രമല്ല, മറ്റു ഒരുപാട് കൃഷികൾ അവിടെ ഉണ്ട്. എന്തായാലും അവിടുത്തെ കൃഷികളെക്കുറിച്ച് പൂർണ്ണമായിട്ട് പഠിക്കുക എന്നുള്ളതിലപ്പുറം
ഞാനവിടെ കണ്ടത് കണ്ണിന് കുളിർമുള്ളൊരു കാഴ്ച, നല്ല തണുത്ത അന്തരീക്ഷം. ഇതിലപ്പുറം ഒരുപാട് പഠിക്കാനുള്ള മൈൻഡൊന്നും എനിക്കവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇവിടുന്ന് നമ്മൾ കൊടൈക്കനാൽ വന്നിട്ട് ഇത്ര അധികം എൻജോയ് ചെയ്ത ഒരു ദിവസം പിന്നീട് ഉണ്ടായിട്ടില്ല. ഇത്ര അധികം മനസ്സിക്ക് കുളിർമുണ്ടായൊരു ദിവസം പിന്നീട് ഉണ്ടായിട്ടില്ല. എന്തായാലും നമ്മൾ ഇവിടുന്ന് പിന്നെ അടുത്ത് നമുക്ക് കുറേ സ്ഥലത്തേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് മനസ്സോടെ നമ്മൾ ഇവിടുന്ന് ശരിക്ക് യാത്ര തിരിക്കുന്നത്. അത്രക്കും ഭംഗിയുള്ള സ്ഥലമാണ്. ഞാൻ വരികയാണെങ്കിൽ ഇവിടെ കുറച്ചായിട്ട് ക്യാമ്പ് ചെയ്തിട്ട് പോകണേ. ഇവിടെ കുറച്ചായിട്ട് ഇരുന്ന് അതിനൊന്നും ഒരു തടസ്സമില്ല. ആളുകളൊക്കെ പൂർണ്ണ സഹകരണമാണ്. വരുന്ന ആളുകൾ ഇവിടെ കുറച്ച് സമയം ക്യാമ്പ് ചെയ്യാൻ പാകത്തിന് വരണം. 2 ദിവസം ടൂർ പ്ലാൻ ചെയ്തതിന് ശേഷം കുറേ സമയം ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡോട് കൂടി വരണം. പൂണ്ടി വില്ലേജ് നിഷ്കളങ്കരായിട്ടുള്ള കുറേ ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. നമ്മൾ ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയാലും ഒരു വാട്ടർഫാൾസ്, അതല്ലെങ്കിൽ ഒരു മല, ഒരു കുന്ന്, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളാണല്ലോ ഉണ്ടാവാറ്. പിന്നെ എവിടെ പോയാലും നമുക്കൊരു വില്ലേജ് കാണുമ്പോൾ അതിനൊരു കണക്ഷൻ, അല്ലെങ്കിൽ അവിടെ നിന്ന് പോകാൻ, അത് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് അലൗഡായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളോട് ഭയങ്കര 100% സഹകരിക്കുന്ന ആളുകൾ. അതാണ് ഈ പൂണ്ടി വില്ലേജിലുള്ളത്. അതായത് അതിൻ്റെ ആ ഒരു ടൗണ്, പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോയതൊക്കെ ഭയങ്കര വൈബായി, ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്ക് ഭയങ്കര എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞ ആ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്താ ചെയ്യണത്, നമ്മൾ നേരെ തിരിച്ച് സാധാരണ പോകുന്ന ഡോൾഫിൻ ഹൗസ്, പിന്നെ അതുപോലെ അവിടെ കുറച്ച് പോയിൻ്റുകളുണ്ടല്ലോ, വ്യൂ പോയിൻ്റ്, പില്ലർ റോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഇനി തിരിച്ച് കാണാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, ഇന്ന് തന്നെ കാണണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് വേഗം പെട്ടെന്ന് പോകും. നമുക്ക് അവിടെ തന്നെ ഒന്ന് കറങ്ങിയിട്ട് ആ വില്ലേജിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകാം കേട്ടോ. ഇപ്പോൾ ഈ കൊറോണയുടെ ചെറിയ പ്രശ്നം കാരണം അവിടെ നമ്മൾ 2 ആളടുത്താണ് ചോദിച്ചത്. 2 ആളും പറഞ്ഞത് അങ്ങനെ പോകണ്ടെന്നാണ്. എന്നാൽ അവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ ഈ മലയാളികൾ ആണ് കൊറോണ പരത്തുന്നത് എന്നുള്ളൊരു സംഗതി, ഒരു മൈൻഡ് സെറ്റ് അവർക്കുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാനിച്ചു. ഇപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് ആ ഒരു സീൻ നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മൾ നിന്നിരുന്ന ഭാഗത്തുനിന്ന് കുറച്ചുകൂടി അപ്പുറത്ത് പോയാൽ കുറച്ച് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, പരമാവധി ആ ഭാഗങ്ങളൊന്നും കൂടി കവർ ചെയ്യാൻ. നമ്മളിപ്പോൾ അല്പം വൈകിട്ടാണ് രാവിലെ നീച്ചതും പോകുന്നതും ഒക്കെ. തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കുറച്ചും കൂടിയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി നേരത്തേക്ക് നീച്ച് പോവുകയൊക്കെ ചെയ്യുക. പിന്നെ പറഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ആ 100 രൂപയ്ക്ക് ഒരാൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ റൂം, അതിൻ്റെ സംഗതികളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം പോവുക. അപ്പോൾ അതിൽ പറയാനുള്ളൊരു പ്രധാന കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ 100 രൂപയാണ് ഒരാൾക്ക് കൊടുക്കുന്ന ചാർജ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു സൗകര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉള്ളൂ. ഭയങ്കരമായൊരു സൗകര്യവും ഭയങ്കരമായൊരു ഇതൊന്നുമില്ല. എന്നാലും 100 രൂപയ്ക്ക് നമ്മൾ ബഡ്ജറ്റിൽ പോണ സമയത്ത്, ബഡ്ജറ്റ് ചെയ്ത് നമ്മൾ ചെക്കന്മാരൊക്കെ പോണ സമയത്ത് കുറഞ്ഞ പൈസ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമുക്ക് താമസിക്കാൻ അത് ഓക്കെയാണ്. ഫാമിലിയായിട്ട് താമസിക്കാനൊന്നും പറ്റില്ല. ഒരു ഡോർമെറ്ററി സെറ്റപ്പാണ്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ എന്ത് ചെയ്യണം, ഇന്നിപ്പോൾ ലെങ്ത്ത് കുറച്ച് കൂടിയതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എന്ത് ചെയ്യാം എല്ലാം അമർത്തി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ നന്നായിട്ട് ഫോളോ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ ഫുള്ളായിട്ട് മുഴുവനായിട്ട് ഇരുന്ന് കണ്ട ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരേക്കും ബൈ.